പ്രളയദുരിത ബാധിതർക്കുള്ള ധനസഹായം വൈകുന്നതിൽ ആലപ്പുഴയിൽ പ്രതിഷേധം. കളക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹം കളക്ടർ നടത്തിയ ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി പിൻവലിച്ചു. വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് 3 ദിവസത്തിനുള്ളിൽ പരിഹാരം ഉണ്ടാക്കാമെന്നാണ് കളക്ടറുടെ ഉറപ്പ്. കൈനഗിരി പഞ്ചായത്തിലെ 6 പങ്ക് പാടത്ത് മട വീണാണ് സിജിമോന്റെ വീട് നിലംപൊത്തിയത്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ധനസഹായം ഇനിയും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ സർക്കാർ സഹായം വൈകിയ 4 കുടുംബങ്ങളാണ് കളക്ടറേറ്റ് മുന്നിൽ അനിശ്ചിതകാല സമരത്തിന് എത്തിയത്. ഈ കഴിഞ്ഞ പ്രളയത്തിന് വീട് നഷ്ടപ്പെട്ടതാണ്. ഈ കളക്ടർക്കും താലൂക്ക് ഓഫീസർക്കും വില്ലേജ് ഓഫീസർക്കും എല്ലാം നമ്മൾ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. യാതൊരുവിധ മറുപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക്. ദുരിതബാധിതരുടെ നഷ്ടം തിട്ടപ്പെടുത്തി ധനസഹായം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധം കൈനഗിരി വികസന സമിതിയാണ് സംഘടിപ്പിച്ചത്. അടിയന്തരമായിട്ട് ഈ പോയ 4 വീടുകളും അവിടെ പോയിട്ടുണ്ട്. ആ വീട്ടുകാരുടെ അവരുടെ അഡ്രസ്സിൽ അവരുടെ സർക്കാർ ജിയോ ഇറക്കണം. ഇവര് പ്രളയബാധിതരാണെന്ന് സർക്കാർ ബോധ്യപ്പെട്ടത് ഇവർക്ക് ഇത് കൊടുക്കണം. കലക്ടറുടെ ഉറപ്പു നീണ്ടാൽ വീണ്ടും അനിശ്ചിതകാല സമരം നടത്താനാണ് കൈനഗിരി വികസന സമിതിയുടെ തീരുമാനം. മനോരമ ന്യൂസ്, ആലപ്പുഴ.